ഞാൻ ശാന്ത രാധാകൃഷ്ണൻ, നേതിലത്ത്. നാരായണീയം ദശകം 6. വിരാട് സ്വരൂപ വർണ്ണനം. കഴിഞ്ഞ ദശകത്തിൽ വിരാട് സ്വരൂപം എങ്ങനെ ഉണ്ടായി എന്നു നാം പറഞ്ഞു. ആ വിരാട് സ്വരൂപത്തെ 14 ലോകങ്ങളായി ഭാഗിച്ചു. ഊർധ്വലോകമാണ് 6, അധോലോകം 7, നടുവിൽ ഭൂമി. ഭഗവാന്റെ ഓരോ അവയവവും ഓരോ തലങ്ങളാണ്. ഈ പ്രകൃതിയിൽ കാണുന്ന എല്ലാം ഭഗവാനാണ്. നാം ഏവരും കർമ്മം ചെയ്യാൻ വേണ്ടി ഭൂമിയിൽ ജനിച്ചു. കർമ്മത്തിൻ്റെ അവസാനം മരണമാണ്. ആ മരണസമയത്ത് നമുക്ക് മനസ്സിലേക്ക് വരേണ്ടത് ഈ വിരാട് സ്വരൂപമാണ്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ, എൻ്റെ രോഗം മാറ്റിത്തരേണമേ. ഇനി നമുക്ക് ശ്ലോകത്തിലേക്ക് കടക്കാം. ഏവം ചതുർദശ ജഗന്മയതാംഗദസ്യാം പാതാളമീശ തവ പാദതലം വദന്തീം പാദൂർത്തദേശമപി ദേവരസാതലം തേ ഗുൽഫദ്വയം ഖലു മഹാതലമത്ഭുതാത്മൻ ജംഗേ തലാതലമദോസുതലം ച ജാനൂം കിഞ്ചോരുഭാഗയുഗളം വിതലാതലേദ്യേ ക്ഷോണീതലം ജഗനമംബരമംഗനാഭീർ വക്ഷച്ച ചക്രനിലയസ്തവ ചക്രപാണീം ഗ്രീവാമഹസ്തവ മുഖം ച ജനസ്തപസ്തോം ഫാലം ശിരസ്തവ സമസ്തമയസ്യ സത്യം ഏവം ജഗന്മയതനോ ജഗദാശ്രിതൈരപ്പെന്നൈർനിബന്ധവപുഷേ ഭഗവൻ നമസ്തേ ത്വദ്ബ്രഹ്മരന്ധ്രപദമീശ്വര വിശ്വകന്ധാം ചന്ദാംസി കേശവഗനാസ്തവ കേശപാശാം ഉല്ലാസി ചില്ലിയുഗളം ദ്രുഹിണസ്യ ഗേഹം പഷ്മാണി രാത്രി ദിവസൗ സവിതാ ച നേത്രേ നിശേഷ വിശ്വരചനാ ച കടാക്ഷമോക്ഷാം കർണൗ ദിശോശിയുഗളം തവ നാസികേദ്യേ ലോപത്രപേ ച ഭഗവന്നതരോത്തരോഷ്ട്രൗ താരാഗണാചരദനാശമനച്ചദംഷ്ട്രാം മായാവിലാസഹസിതം ശ്വസിതം സമീരോ ജിഹ്വാജലം വചനമീശ ചകുന്ദപങ്ക്തിം സിദ്ധാദയസ്വരഗണാമുഖരന്ധ്രമഗ്നിം ദേവാഭുജാസ്തനയുഗം തവ ധർമ്മദേവാം പൃഷ്ടം ത്വധർമ്മൈക ദേവമനസ്സുധാംശോ അവ്യക്തമേവ ഹൃദയാംബുജമംബുജാക്ഷാം കൊക്ഷിത് സമുദ്രനിവഹാവസനം തു സന്ധ്യേ ശേഫ പ്രജാപതിരസൗ വൃഷണൗ ച മിത്രാം ശ്രോണീസ്ഥലം മൃഗഗണാപതയോർനഗാസ്തേ ഹസ്ത്യുഷ്ടസൈന്ധവമുഖാഗമനം തു കാലം വിപ്രാതിവർണഭവനം വദനാബ്ജബാഹോ ചാരൂരുയുഗ്മചരണം കരുണാംബുദേ തേ സംസാരചക്രമയി ചക്രധരക്രിയാസ്തേ വീര്യം മഹാസുരുഗുണോസ്തി കുലാനി ശൈലാം നാട്യസരിത്സമുദയസ്തരവച്ചരോമാം ജിയാദിതം വപുര നിർവചനീയമീശാം ഈദൃക്ജഗന്മയ വപുസ്തവ കർമ്മഭാജാം കർമാവസാന സമയേ സ്മരണീയമാകും തസ്യാന്തരാത്മവപുഷേ വിമലാത്മനേ തേ വാതാലയാധിപ നമോസ്തു നിരുന്തിരോഗാൻ
ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ശ്രീനാഥ നാരായണ വാസുദേവാം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. നന്ദി, നമസ്കാരം.